നമുക്ക് സോയാബീന് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. സോയാബീന് നമുക്കിനി കടുകിടാമേ. 3-4 ഗ്രാമ്പു, ബേ ലീഫ്, പട്ട, 3 ഏലയ്ക്ക പൊളിച്ച് ഇതിൻ്റെ കുരു ഇടാം. ഒരു പച്ചമുളകും 3 സവാളയും ഇട്ടാമേ. കരിയാപ്പില ഇടാമേ. സോയാബീൻ വേവിച്ചപ്പോൾ ഉപ്പും മഞ്ഞളും ഇട്ടതാണേ. അപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി 2 സ്പൂൺ ഇടാമേ. ഇച്ചിരി തൈര് ഒഴിക്കാമേ. തൈര് ഒഴിക്കുമ്പോൾ തീയെ കുറയ്ക്കണം, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. തൈരും കൂടെ വേവിച്ചെടുക്കാം. നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ച സോയാബീൻ ഇടാം. ഇളക്കാം. സോയാബീൻ വേവിച്ചപ്പോൾ ഉപ്പിട്ടതാ, അതുകൊണ്ടാണ് ഇച്ചിരി ഇട്ടത്. കായം ഇടാമേ. കുരുമുളക് പൊടി, മസാലപ്പൊടിയാണേ. സോയാബീൻ റോസ്റ്റ് റെഡിയായേ. നമുക്കതൊരു പാത്രത്തിലോട്ട് വിളമ്പി എടുക്കാം.